ഹലോ അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് ഓൺലൈൻ വഴി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ബോക്സ് ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ നമുക്ക് അലോവേര ജെല്ലാണ്, വോവിൻ്റെ അലോവേര ജെല്ലാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു അലോവേര ജെല്ലാണ്. റിവ്യൂ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് മാൾസിൻ്റെ ഒരു മസ്കാരയാണ്. ഇത് റേറ്റ് കുറവുള്ളൊരു മസ്കാരയാണ്. അപ്പോൾ അതും ഞാൻ ട്രൈ ചെയ്തിട്ട് റിവ്യൂ ഷെയർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ മേടിച്ചത് ഒരു മൗസാണ്, ഡെല്ലിൻ്റെ മൗസാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് കാർമേസിയുടെ ഫേഷ്യൽ റേസറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ ഷെയർ ചെയ്യാം. എനിക്ക് ബബിൾ റാപ്സ് പൊട്ടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റിവ്യൂ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.